ഒരു ഒറ്റ മൂല്യാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മൃതസഞ്ജീവനി എന്നറിയപ്പെടുന്ന ഒരു സസ്യമുണ്ട് നമ്മുടെ നാട്ടില്. എന്താണെന്നറിയോ? പനിക്കൂർക്കയുടെ ഇല. ഈ പനിക്കൂർക്കയുടെ ഇല കൊണ്ട് ഒരുപാട് അസുഖങ്ങൾ മാറ്റാൻ സാധിക്കും. ഇപ്പൊ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ, ഒരു 6 മാസം മുതല് നമുക്ക് എത്ര മുതിർന്ന ആളുകൾ വരെയും ഈ ജലദോഷം, പനി, കഫക്കെട്ട് ഇല്ലെങ്കിൽ വൈറസ് സംബന്ധമായ അസുഖങ്ങൾ എല്ലാത്തിനും ഒരു ഉത്തമ മരുന്നാണ് ഈ പനിക്കൂർക്കയുടെ ഇല എന്ന് പറയുന്നത്. പലരുടെ വീട്ടിൽ ഉണ്ടാവും. അത് ഇല്ലാത്തവര് തീർച്ചയായിട്ടും നട്ടു വളർത്തേണ്ടതാണ്. കാരണം ഒരുപാട് അസുഖങ്ങൾക്ക് ബെസ്റ്റ് റെമഡിയാണ് ഈ പനിക്കൂർക്കയുടെ ഇല എന്ന് പറയുന്നത്. പനിക്കൂർക്ക വെച്ച് നമുക്ക് എങ്ങനെ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഈ അസുഖങ്ങളെല്ലാം ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ മൃതസഞ്ജീവനി എന്ന് വരെ വിളിക്കാവുന്ന ഇല. പനിക്കൂർക്കയുടെ ഇല എന്ന് പറയും. ഇതിന് എത്ര അസുഖങ്ങൾക്ക് ഇത് മരുന്നാണെന്ന് നമ്മൾക്ക് കണക്കൂട്ടി പറയാൻ പറ്റൂല. അത്രയ്ക്കും ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ് ഈ പനിക്കൂർക്ക ഇല എന്ന് പറയുന്നത്. എല്ലാവരും വീടുകളിൽ ചെറിയൊരു തയ്യാണെങ്കിൽ കൂടി നട്ടു വളർത്തേണ്ട അത്യാവശ്യമായ ഒരു സസ്യമാണത്. നമ്മൾ പെട്ടെന്ന് കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് അസുഖം വരും. അപ്പൊ നമ്മളിപ്പോ കൊച്ചു കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പനിയോ ജലദോഷമോ വന്നു കഴിഞ്ഞാല് ഈ ഇല കൊണ്ട് നമ്മൾക്ക് എങ്ങനെ വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ആ കുട്ടികൾക്കുള്ള മരുന്ന് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു വീഡിയോ ആണ് ഇപ്പൊ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ വീടുകളിലെല്ലാം പാത്രങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ ആ ഓരോ പാത്രങ്ങളുടെ ഇടയിൽ ഈ ഓരോ ഇലയിട്ട് വെക്കുകയാണെങ്കിൽ പല്ലി, പൈതാര തുടങ്ങിയുള്ള ഒരു ഉരക ജീവികൾ അതിന്റെ ഒരു ശല്യം ഉണ്ടാവില്ല. അപ്പൊ പലർക്കും താരൻ ഉണ്ടാവും തലയില്. ആ താരനെല്ലാം മാറാൻ പറ്റിയ ഉത്തമമായ ഒരു സസ്യവർഗമാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. അത് അരച്ച് തലയിൽ പിടിപ്പിച്ചു കഴിഞ്ഞ് കുളിച്ചു കഴിഞ്ഞാല് താരനെല്ലാം പറക്കും. പാൻ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ആദ്യം ഇലനെ ഒന്ന് വാട്ടിയെടുക്കണം. കാരണം അതിൽ മുഴുവൻ ജലാംശമാണ് ശരിക്ക്. നമ്മൾ ആദ്യം ഇല എടുത്തൊന്ന് വാട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വെക്കുക. കുറച്ച് ശേഷം അത് കഴുകി വൃത്തിയാക്കണം കേട്ടോ. കഴുകി വൃത്തിയാക്കിയ ശേഷം നമ്മൾ അതിന്റെ ആ വെള്ളത്തിന്റെ ഒരു ജലാംശം ഉണ്ടല്ലോ, അത് മൊത്തമായി മാറണം. ഗൈസ്, അപ്പൊ നമ്മൾ ആദ്യം ഒന്ന് വാട്ടിയെടുത്ത്, ഒരു പാൻ വെച്ച് വാട്ടിയെടുത്തില്ലേ, ഇതിന് ജലാംശം മുഴുവൻ കളയണം. ഒരു തുള്ളി പോലും ജലാംശം ഇല്ലാത്ത വിധത്തിലാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിന് നമ്മൾ എന്ത് ചെയ്യണം? നന്നായി ചാറ് അങ്ങോട്ട് പിഴിഞ്ഞെടുക്കണം. ചാറ് പിഴിയണം. കാരണം ഇതിന് നിറയെ ജലാംശം ഉണ്ട്, പക്ഷെ വെള്ളം പറ്റൂല. വെള്ളം വറ്റിച്ച് നമ്മൾ ആദ്യം ചൂടാക്കി അതിനുശേഷം വെള്ളം വറ്റിച്ചെടുത്ത് ഇതിന്റെ ചാറാണേ, കാണിച്ചു തരാം. അത് പിഴിയുന്നതാണ്. ഇങ്ങനെ പിഴിഞ്ഞ് അതിന്റെ സത്ത് എടുക്കുക. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ആ പനിക്കൂർക്കയുടെ ഇലയുടെ നീരാണിത് കാണുന്നത്. അതിന് ശേഷം കുറച്ച് തേൻ എടുത്തിട്ട് അതിലൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊരു 6 മാസം മുതൽ ഒരു 1.5-2 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് പനിയോ ജലദോഷമോ കഫക്കെട്ടോ എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വയറിന് സംബന്ധമായ പ്രശ്നമാണെങ്കിൽ ഈ ഒരു സാധനം ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്. അപ്പൊ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. ഇത് ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റി കാണിക്കാൻ വേണ്ടി എടുത്താണ്. അപ്പൊ ഒരു 8-10 ഇലയുണ്ടെങ്കിൽ ഇതിന്റെ ഒരു 2 ഇരട്ടി ഉണ്ടാവും. അപ്പൊ 1-2 നേരം ഇത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങളും മാറുന്നതായിരിക്കും. ഇനി അതേ പനിക്കൂർക്കയുടെ ഇല വെച്ച് മുതിർന്നവർക്ക് എങ്ങനെയാണ് ആ കഫക്കെട്ടും ജലദോഷവും ഇല്ലെങ്കിൽ വയറ് സംബന്ധമായ അസുഖങ്ങളും മാറാൻ ചെയ്യുന്ന ഒരു റെസിപ്പി ഇല്ലെങ്കിൽ ഒരു ഹോം റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കുക. ആ വെള്ളം ചൂടാകുമ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള പനിക്കൂർക്കയുടെ ഇല വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതുകൂടാതെ 4-5 ഇതൾ തുളസിയുടെ ഇലയും. അപ്പൊ പനിക്കൂർക്കയുടെ ഇലയും തുളസിയുടെ ഇലയും കൂടി ഈ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിക്കുക. അതിനുശേഷം ഗ്രാമ്പു. ഒരു ഗ്രാമ്പു എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മണത്തിനുമാണ്, ഗുണത്തിനുമുണ്ട്. ഇത് നന്നായി ഒന്ന് തിളച്ചു വരുമ്പോ ആ വെള്ളത്തിൽ ലേശം ഒരു കളർ ചേഞ്ച് വരും, ചെറുതായിട്ട്. അപ്പൊ കൊച്ചുകുട്ടികൾക്ക് എന്താ ഇത് കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ആ തേനിൽ കലക്കിയിട്ട് കൊടുക്കുന്നതായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അവർക്ക് ചിലപ്പോൾ കുടിക്കാൻ സാധിക്കൂല. അപ്പൊ ഇത് എല്ലാവരുടെ വീട്ടിലും ഈ പനിക്കൂർക്കയുടെ ഇല ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഏത് അസുഖത്തിനും
ഉത്തമമായ ഒരു മരുന്നാണിത്. നന്നായി വെട്ടി തിളക്കുന്നുണ്ടേ. ആ ഗ്രാമ്പൂവിന്റെ ഒരു മണവും തുളസിയുടെയും പനിക്കൂർക്കയുടെ മണമാണ് മുന്നിൽ നിൽക്കുന്നത് അല്ലേ. നമ്മൾ ആ തിളപ്പിച്ച വെള്ളം, തുളസിയും പനിക്കൂർക്കയും ഒരു ഗ്രാമ്പും കൂടി ഇട്ട വെള്ളം തിളപ്പിച്ചിട്ടാ ലേശം നോക്കിയേ, ഒരു ഇളം ലൈറ്റ് പച്ച കളർ വരുന്നുണ്ടോ? അത് ക്യാമറയിൽ അറിയാന്നറിയില്ല, നമുക്ക് നേരിട്ട് നിന്ന് അറിയാൻ പറ്റുന്നുണ്ട് ലേശം. ഈ വെള്ളം ദിവസവും 2 നേരം വെച്ച് കുടിച്ചാൽ നമ്മുടെ ഒരു എന്താ പറയാ അടിവയറിലെ കൊഴുപ്പൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇല്ലാതാവും. ഫ്ലാറ്റ്. ഇത് നമുക്ക് കുടിക്കാനായിട്ട് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. കൊച്ചു കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇങ്ങനെ നമ്മൾ അതിനെ വാട്ടിയെടുത്തിട്ട് അതിന്റെ നീര് പിഴിഞ്ഞെടുത്ത് അതിൽ നമുക്ക് ഒരല്പം തേനും കലക്കിയിട്ട് അവർക്ക് കൊടുക്കാം. ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. വലിയവർക്ക് അതിന്റെ ആവശ്യമില്ല. വലിയവർക്ക് ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള വെള്ളം എടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് തിളപ്പിച്ച് 2 തുളസി ഇലയും 1 ഗ്രാമ്പൂ ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളമാണത്. പനി, ജലദോഷം, തലവേദന, കഫക്കെട്ട്, വയറ് സംബന്ധമായ പ്രശ്നം, അബ്ഡമൻ വരെ, അതായത് നമ്മുടെ അടിവയറ് വരെ കൊഴുപ്പ് കളയും. നമ്മൾക്ക് ഇതൊന്ന് കുടിച്ചു നോക്കാം. എനിക്കിപ്പോ ജലദോഷം പനിയൊന്നും ഇല്ല. എന്നിരുന്നാലും അത് വരികയാണെങ്കിൽ എല്ലാവരും വീട്ടിൽ ഇത് മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഗുണമുള്ള ഒരു ഇലയാണ് ഈ പനിക്കൂർക്കയുടെ ഇല എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് 2 മിനിറ്റ് കൊണ്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന വളരെ ഉപയോഗപ്രദമായ ഒരു മരുന്നാണ് ഈ പനിക്കൂർക്കയുടെ ഇല. നമ്മളിതൊന്ന് കുടിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ആ പനിക്കൂർക്കയുടെ ഒരു ഫ്ലേവർ കിട്ടുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സാധാ വെള്ളം കുടിക്കുന്ന പോലെ തന്നെ കളറിൽ അല്പം ഒരു ചേഞ്ച് ഉണ്ട്. ഒരു ലേശം അല്ലെങ്കിൽ ഒരു പൊടിക്ക് ബ്രൗണിഷ് കളർ, അതായത് ഗോൾഡൻ ബ്രൗൺ ആയിട്ടൊരു കളർ. കാരണം അതിന്റെ എസൻസ് ഇറങ്ങിയിരിക്കുന്നതാണ്. നല്ല ചൂടോടെ കുടിക്കണം. ചൂടോടെ കുടിച്ചു കഴിഞ്ഞാല് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ദിവസം വെച്ച് കുടിക്കാം. ഈ ഇല ലഭിക്കുകയാണെങ്കിൽ ദിവസം വെച്ച് കുടിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എന്താ വെച്ച് കഴിഞ്ഞാൽ വയറിനും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ശരീരത്തിനും പ്രശ്നം ഉണ്ടാവില്ല. കഫക്കെട്ട്, തൊണ്ടവേദന, എന്തെല്ലാം നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവൂ, ഒരു സീസണായിട്ട് വരുന്ന പല അസുഖങ്ങളും ഉണ്ടാവില്ല നമുക്ക്. അതിനെല്ലാത്തിനും ഉത്തമമായ ഒരു ഒറ്റമൂലിയാണ് ഈ പനിക്കൂർക്കയുടെ ഇല വെച്ചുണ്ടാക്കുന്ന ഈ വെള്ളം. അപ്പൊ കൊച്ചു കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ തേനി കലക്കിയിട്ട് അതിന്റെ നീരെടുത്ത് കൊടുക്കാം. വലിയവർക്ക് നമുക്ക് ഇങ്ങനെ കുടിക്കാം. അപ്പോൾ ഇത് വളരെ ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കാണുക മാത്രമല്ല ഇതുപോലെ ചെയ്തു നോക്കുക. ദിവസം കുടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ദിവസം കുടിക്കുക. വയറിലെ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.